ഹായ്, ഞാൻ ബൈസൈക്കിൾ ട്രാവലർ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇന്നലെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്തപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ജീവൻ. അപ്പോൾ ഇവൻ്റെ കൂടെ ഇന്നലെ ഇവൻ്റെ ഈ ഹോസ്റ്റലിലാണ് നിന്നത് കേട്ടോ. ഇവരുടെ ഗവൺമെൻറ് ഹോസ്റ്റലാണ്, ജനറൽ കാസ്റ്റിനുള്ളവർക്കുള്ളതാണ്. ഹോസ്റ്റലിലാകെ മൂന്നും നാലും പേരേ ഉള്ളൂ ഇപ്പോൾ കോവിഡ് കാരണം. എന്ത് ഫെസിലിറ്റിയാണെന്ന് പറയുക, എന്നുവെച്ചാൽ ഹോട്ട് വാട്ടർ സെപ്പറേറ്റ്, കോൾഡ് വാട്ടർ സെപ്പറേറ്റ്, എല്ലാ ബാത്റൂമിലും എല്ലാ വാഷ്റൂമിലും കംപ്ലീറ്റ് ഫെസിലിറ്റി. പക്ക എസ് സി എസ് ടിക്ക് വേറെ ഉണ്ട് ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള വേറൊരു ഹോസ്റ്റലുണ്ട്. ഇത് ജനറൽ ഉള്ളതാണ്, പുള്ളി സെറ്റപ്പ് ചെയ്യണം കേട്ടോ. ഇന്നലെ എന്തായാലും ആൾക്കാരില്ലാത്തതുകൊണ്ട് നല്ല സമാധാനമായിട്ട് കിടന്നങ്ങ് ഉറങ്ങാൻ പറ്റി, കുട്ടികളാരുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്ന് ആദ്യം, അതായത് രാവിലെ 7 മണിയായിട്ടേ ഉള്ളൂ. നമ്മളിന്നേരം ഇന്ന് ആദ്യം പോകുന്നത് ഇവിടുത്തെ ഫോർട്ട്, ചിത്രദുർഗ ഫോർട്ട്. മസ്റ്റ് കണ്ടിട്ടേ പോകാനുള്ളതെന്ന് പറഞ്ഞാൽ എന്നെ പിടിച്ച് നിർത്തിയത് ഇവർ. അപ്പോൾ എന്തായാലും അവിടെ തന്നെ രാവിലെ പോയി കാണാൻ കരുതി. രാവിലെ പോകണതാണ്, വെയിൽ വന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല. കാരണമൊക്കെ അവിടെ പോകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ അതിനുശേഷം ഹംപി. ഹംപി ഇവിടെ നിന്ന് ഒരു 10-11 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് അങ്ങ് പോകും. ഏകദേശം ഒരു 145 കിലോമീറ്റർ ഉണ്ട് പ്രോപ്പറായിട്ട്. ജീവൻ പറഞ്ഞത് അതൊന്നും ഒരു വിഷയമല്ല. ഇന്ന് തന്നെ ചുമ്മാ എത്താമെന്നാണ് പറഞ്ഞത്, ഇന്ന് വൈകിട്ടേക്ക് മുന്നേ എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചവിട്ടി നോക്കാം, എന്തായാലും എത്തുമായിരിക്കും. എത്തിയാലും എത്തിയില്ലെങ്കിൽ ഇന്ന് എന്തായാലും മസ്റ്റായിട്ട് അവിടെ എത്തിയിട്ട് റൈഡ് നിർത്തുന്നുള്ളൂ, അങ്ങനത്തെ രീതിയിലാണ് ചവിട്ടുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അവിടുത്തെ കാഴ്ചകൾ, ചിത്രദുർഗ ഫോർട്ടിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കെന്തായാലും ഹംപിയിലോട്ട് വിടാം. ഇതിവിടുത്തെ ഒരു ടൗണാണ് കേട്ടോ, ടൗണല്ല ചിത്രദുർഗയും, ചിത്രദുർഗയിലെ മെയിൻ ഒരു സിറ്റി തന്നെ. ഇത് നേരെ കാണുന്നില്ലേ ഒരു വോൾ കണക്ക്, അതാണ് ചിത്രദുർഗ ഫോർട്ട്. ആ മതി, തന്നെ നേരെ കാണുന്നില്ല. അത് തന്നെ ശരിക്കും ഇതാണ് അവിടുത്തെ എലിഫന്റ് വേ. ആനപ്പാകില്ല, ആന വഴി ഇതേതാട്ടോ. ഇവിടെ നിന്നാണ് അവിടത്തേക്കുള്ള സ്റ്റാർട്ടിങ്, ആർച്ച് ഇതാണ്. പക്ഷെ അങ്ങോട്ടോട്ട് സ്റ്റേയും കാര്യങ്ങളൊക്കെ ആണ്, പബ്ലിക്കാണ്. പക്ഷെ അതാണ് അവിടുത്തെ മെയിൻ ഒരു സ്റ്റാർട്ടിങ് ഗേറ്റ് എന്ന് പറയാം. ചിത്രദുർഗ എത്തിയിട്ടുണ്ട് കേട്ടോ, അതെ അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള. അത് നോക്കാം, എൻട്രി ഇതാണ് കേട്ടോ, എൻട്രി. ടിക്കറ്റ് ഓൺലൈൻ ടിക്കറ്റ് ഇവിടെ ഇപ്പോൾ ഉള്ളു, അത് ഒരാൾക്ക് 25 രൂപ കേട്ടോ. ആക്കട്ടെ, സിറ്റി ഓഫ് ഫോർട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. പ്രൊട്ടക്റ്റഡ് മോണുമെൻറ്റ്, ഇതാണ് ഫോർട്ട് ചിത്രദുർഗേനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. നമ്മളത് ഇത് ഇത്ര ഇരുന്ന് കാണണം കേട്ടോ, വെറുതെ അല്ല 2 മണിക്കൂറാണെന്ന് പറഞ്ഞു. ഇത് കംപ്ലീറ്റ് പാറയുടെ മോഡലാണ്, ഞാൻ പാറ കാണിച്ചു തരാം കേട്ടോ. 25, ഇത് ഇത്ര ഇവിടെ കാണാനുള്ള സംഭവം. ലെറ്റ്സ് ഗോ. ഇതാണ് എൻട്രി. ഇത് ശരിക്കും എന്താണെന്നറിയാമോ, ശരിക്കും ഇവിടെ ഈ നമ്മൾ ഈ ബാഹുബലി സിനിമയിലൊക്കെ കാണത്തില്ലേ, വലിയൊരു സർക്കുലർ ഷേപ്പുള്ള ഒരു ഗ്രാനൈറ്റ് കല്ലൊക്കെ, നമ്മൾ അവസാനം ആ സിനിമയുടെ ലാസ്റ്റിങ്ങനെ എടുത്ത് എറിയുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനത്തെ ആ കല്ലൊക്കെ, അത് നമുക്ക് പറയുന്ന പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ സർക്കുലർ ആയിരിക്കില്ലല്ലോ, അത് ഇവിടെ ഇട്ടാണ് ഉരുട്ടി സർക്കുലർ ആക്കുന്നത്. പ്ലസ് ഇവിടെ ഇട്ടാണ് ഗൺ പൗഡറൊക്കെ ക്രഷ് ചെയ്യുന്നത്, പൗഡർ ആക്കുന്നത് ഇവിടെ ഇട്ടാണ്. അത് ഈ 4 എണ്ണം, നോർത്ത്, സൗത്ത്, എന്തൊക്കെ 4 ഡയറക്ഷനിലും 4 എണ്ണം ഉണ്ട് കേട്ടോ. ഇംഗ്ലീഷ് ആവാൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക്, എണ്ണയൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലം കേട്ടോ. എണ്ണക്കുള, അതാ അതിൻ്റെ പേര് എണ്ണക്കുള. പിന്നെ ചിത്രദുർഗയല്ലേ, ഇവിടെ മാത്രമല്ല കേട്ടോ ഈ പാറകളും കാര്യങ്ങളൊക്കെ ഉള്ള, ചിത്രദുർഗ കംപ്ലീറ്റ് പാറകൾ തന്നെ. ഞാൻ ഇന്നലെ റൂമിലോട്ട് പോണ വഴിക്കും എല്ലായിടത്തും പാറകൾ, അതൊക്കെ മാറ്റിയിട്ടാണ് വീടുകൾ വയ്ക്കുന്നത്.
അങ്ങനത്തെ രീതിയിൽ ഇവിടെ ഇവിടുത്തെ പാറകളുടെ അവസ്ഥ കംപ്ലീറ്റ് പാറ. എവിടെ നോക്കില്ല, വെറുതെ ഇല്ല സിറ്റി ഓഫ് ഫോർട്ട് എന്ന് പറയുന്നത്. ഇതേ അതിൻ്റെ വെള്ള പൗഡർ കാണുന്നുണ്ട് മുകളിലോട്ട് പോകും തോറും. ബാക്കിൽ കാണുന്ന ഒരു വെള്ള പൗഡർ ഞാൻ കാണിച്ചില്ലേ, ബാക്കിൽ മാത്രമല്ല അത് ഇവിടെയൊക്കെ ഉണ്ട്. അതെ, എടാ വാട്സ് ഹിസ് നെയിം, വാട്സ് ഹിസ് നെയിം, കോതി രാജ, കോതി രാജ, മങ്കി മങ്കി രാജ എന്നാണോ പേര്? അയാള് റോപ്പോ ഒന്നുമില്ല, വേറെ ഒരു എക്യുപ്മെന്റ്സിന്റെ സഹായമില്ല, ജസ്റ്റ് ഗ്രിപ്പ് കിട്ടാനുള്ള പൗഡർ മാത്രം വെച്ച് ഈ കാണുന്ന ഫോർട്ട് മുഴുവനും കയറും. സമ്മതിക്കണം, പുള്ളിക്കാർ 8 മണിക്ക് ഇവിടെ വരത്തുള്ളൂ, അതാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റാത്തത്. 8 മണിക്ക് എന്തായാലും ഇപ്പോൾ വരും, ഇപ്പോൾ സമയം പെട്ടാ പറയാം. 8 o'clock വിൽ ബി ദേർ. ഓ 8:30 മണിയാകുമ്പോൾ പുള്ളിക്കാരൻ വരുമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ കാണാം കേട്ടോ, സ്പൈഡർമാൻ നമുക്കൊന്ന് കണ്ടിട്ടോ വരാം, കാരണം ഒരു റോപ്പും ഇല്ലാണ്ട് കയറിയല്ലേ. നമുക്ക് അന്നേരം കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഉഗ്രം സ്ഥലങ്ങളെന്നാണ് ജീവൻ പറഞ്ഞത്. നമുക്ക് എന്തായാലും പോയി നോക്കാം, പോയെന്നല്ല കയറി നോക്കാമെന്ന് വേണം പറയാൻ കേട്ടോ. ഉള്ളിൽ കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല കേട്ടോ. ആ ഇത് ശരിക്കും ഗുസ്തിയൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ് കേട്ടോ, ഗുസ്തിയും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് ഈ ചെറിയ ബോളിനകത്തൂടെ അവർ എൻ്റർ ചെയ്യുന്നു. അതെ, ഇതാണ് അതിൻ്റെ ബോൾ, സ്മോൾ എൻട്രി. ഇതിനകത്തൂടെ എൻട്രി ചെയ്ത് അകത്ത് കയറി അകത്തിരുന്ന പ്രാക്ടീസ് ചെയ്യുന്ന ഗുസ്തിയും കാര്യങ്ങളൊക്കെ. ഇത് നോക്കിയാൽ ഇത് സ്പെഷ്യൽ ഒരു പാറ കേട്ടോ, നിങ്ങൾ നോക്കിയോ. സ്ലീപ്പിംഗ് എലിഫൻ്റ്, ഒരു ഉറങ്ങുന്ന ആനയെ കണക്കല്ലേ ഇത് തോന്നുന്നത്, കിടന്ന് ഉറങ്ങുന്ന. നിങ്ങൾക്ക് തോന്നുന്നു എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, ഇതിവിടുത്തെ ഒരു സ്പെഷ്യൽ പാറയാണ്. കണ്ടില്ലേ ആൾക്കാർ, ഇത് മറ്റേ നമ്മൾ മാർക്കൊക്കെ വരച്ചിട്ട് കളിക്കത്തില്ലേ, കല്ലൊക്കെ വെച്ചിട്ട്. എല്ലാം തേഞ്ഞ് മാഞ്ഞ് പോയിരിക്കുന്നു കേട്ടോ. കോടമഞ്ഞിൽ മൂടി കിടക്കുന്ന ചിത്രദുർഗ സിറ്റി കണ്ടോ, കംപ്ലീറ്റ് മഞ്ഞ് മൂടും കേട്ടോ. നോക്കിയേ കർണാടകയിലെ ഊട്ടി എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ, ജോഗിമണ്ടി എന്ന് പറയും. ഇവിടെ നിന്ന് 13 കിലോമീറ്റർ ഉണ്ട്, പക്ഷെ അതിപ്പോൾ കാണുന്നില്ല, വന്നപ്പോൾ ഞങ്ങൾ കണ്ടായിരുന്നു. അവിടെ വിൻമില്ലും കാര്യങ്ങളൊക്കെ വെച്ച് അത് കംപ്ലീറ്റ് ആയിട്ട് മൂടി. അവിടെ നിന്ന് ആൾക്കാർ ഇറങ്ങുന്നുണ്ടോ, സ്റ്റെപ്പൊന്നും ഇല്ല കേട്ടോ, ആ മുകളിലത്തെ കോട്ടയിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. എടാ അതിൻ്റെ പേരെന്നാ, ഹോർസ് സ്റ്റെപ്സ് കുതിരപ്പടികൾ. അവർ എങ്ങനെ ഇഴഞ്ഞിഴഞ്ഞാണ് വരുന്നത് കേട്ടോ, ഇരുന്ന് മാധവ് ഞങ്ങളിന്ന് അവിടെ കയറിയിട്ടുള്ളൂ കേട്ടോ. വി ഷുഡ് ക്ലൈംബ് ദെയർ. ഒരുപാട് ആർച്ചുണ്ട് കേട്ടോ, ഒരുപാട് ആർച്ച് എന്ന് പറയാനായിട്ട് ഒരുപാട് ആർച്ചുണ്ട് ഇല്ലേ, ഒരുപാട് ആർച്ച്, ഒരുപാട് ഗോപുരങ്ങൾ, ഒരുപാട് അമ്പലങ്ങൾ, ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. പിന്നെ മെയിനായിട്ട് ഫുള്ള് പീസായിട്ടോ. ഇവിടെ ഇവൻ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ മയിലിനെ ഞാൻ കണ്ടു വരുന്ന വഴിക്ക്. അത് ഫോർട്ടിനകത്ത് തന്നെ ഉള്ളതാണ്, ആരും വളർത്തുന്നതല്ല, ഫോർട്ടിനകത്ത് തന്നെ നിൽക്കുന്നതാണ്. മയിൽ 1-2 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഫുള്ള് തത്തയും അണ്ണാനും കംപ്ലീറ്റ് അതാ സീനറി. പിന്നെ എന്നെ ഇപ്പോൾ വേറെ ഇപ്പം പോകണം, എനിക്ക് ഇതിനേക്കാളും എനിക്ക് ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത് ആ മറ്റേ നേരത്തെ കാണിച്ചിരുന്നില്ലേ വഴി, ഒരു പാറയുടെ മുകളിൽ കയറുന്നത്, സ്റ്റെപ്പൊന്നും ഇല്ലാതെ. അതാ കേട്ടോ, സ്റ്റെപ്പില്ല, കയറില്ല, ഒന്നുമില്ല, കയറി നോക്കാം. ഇപ്പോൾ ഇത് എന്തോ ഒരു അമ്പലം അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തോ ഒരു സംഭവം കേട്ടോ. ഓക്കെ, ഇത് അവിടെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്, അമ്പലം. ഇതുപോലുള്ള ഓരോരോ ഇതുണ്ട് കേട്ടോ, അതിൽ ചവിട്ട്, അതിൽ പിടിച്ച് പിടിച്ച് വേണം കയറാനായിട്ട്. ചെറുതോ ചെറിയ കയറ്റമൊന്നുമില്ല കേട്ടോ, ഈ പാറയുടെ മുകളിൽ ഞാൻ കാണിച്ചുതരാം, അവിടെ പോയിട്ട് കാണിച്ചുതരാം. ഈ കയറ്റം ഫുള്ള് ഇതാ, കംപ്ലീറ്റ് ഇതാ.
ജീവനോട് ഉണ്ടെങ്കിൽ താഴെ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ മുകളിലെത്തിയിട്ട് വീഡിയോ കാണിക്കുക. ഓക്കെ കേറാം നമുക്ക്. ഞാൻ കാണുന്നത് കേട്ടോ ചിത്രദുർഗ സിറ്റി എന്ന് പറയുന്നത് ഈ കാണുന്നതൊക്കെ. നമുക്ക് പോവാം. ഇതൊക്കെ സംസ്കൃതമല്ല കേട്ടോ, അതെ അവരുടെ കലാകൃതികൾ. എൽ പി സ്കൂൾ പ്രണയം, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയാം, എൽ പി സ്കൂൾ പ്രണയം. ഓക്കെ അണ്ടർഗ്രൗണ്ട് ആണോ? പുറമെ എന്ത് വൃത്തികേടാണോ അതേ രീതിയിൽ തന്നെയാണ് അകവും, അത്രയ്ക്ക് വൃത്തികേടാണ്. ശരിക്കും നമ്മളിപ്പോ പോയത് ഒരു ചെറിയൊരു എന്ന് വെച്ചാൽ മാൻമെയ്ഡ് ആയിട്ടുള്ള ഒരു വാട്ടർ റിസോഴ്സാണ് കേട്ടോ, നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി അത്. ഓക്കെ ദിസ് വേ. അപ്പോൾ അത് ശരിക്കും പ്ലാസ്റ്റിക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കൊണ്ട് നിറച്ചിട്ടേക്കും അത്. ബാക്കി ഞാൻ ഇവിടെ കണ്ടത് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ മെയിൻ്റെ ഇങ്ങനെ നോക്കാണ്ടിട്ടിരിക്കുന്ന സ്ഥലം, ഇത് മാത്രം ഇങ്ങനെ നോക്കാണ്ടിട്ടിരിക്കുന്ന സ്ഥലം കേട്ടോ ഞാൻ കണ്ടതിൽ വെച്ച്. നമുക്കെന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം. ഒരു ഇപ്പോൾ തന്നെ ഏകദേശം 9:45 നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുക്കാനും പറ്റില്ല. ഐ വിൽ കം ത്രൂ ദാറ്റ് സ്റ്റെപ്പ് ഓൺലി. കണ്ടോ ഇറങ്ങാനും പറ്റില്ല, സ്റ്റെപ്പും കാര്യങ്ങളും. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനും പറ്റില്ല, സീനാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നേരെ ഇറക്കുക, ഇറങ്ങി നേരെ സൈക്കിളിൽ അങ്ങോട്ടോട്ട് പോവുക, അവിടെ നേരെ ഹമ്പിയിലോട്ട്. ഓ കുളം കണ്ടോ, കുളം. ആ പോണ്ട്, ഗോപാലസ്വാമി പോണ്ട്. ശരിക്കും ഇതെന്തിനെന്ന് വെച്ചാൽ ഇവിടുത്തെ ഇവിടെ വരുന്ന മഴവെള്ളം ഫുള്ള് സംരക്ഷിക്കുന്ന സംഭരണം. ആ മഴവെള്ള സംഭരണം കേട്ടോ ഇത്, സ്റ്റോറേജ്, റെയിൻ വാട്ടർ സ്റ്റോറേജ്. സമൃദ്ധി ഈ മലയിൽ വരുന്ന എല്ലാ വെള്ളവും നേരെ വരുന്നത് ഇവിടെ സമ്മർ ടൈം ആണ്. ഇന്നലെ നമ്മൾ അവസാനത്തെ വീഡിയോ എടുത്തില്ലേ വൈൻഡ് അപ്പ് ചെയ്യാനായിട്ട്, അപ്പോൾ കാണിച്ച ആ പാറയുടെ അപ്പുറത്താണ്, അതായത് ആ മലയുടെ അപ്പുറത്താണെന്ന്. ശരിക്കും ഇതാ അവിടെ ഒരു ബോൾ കാണുന്നുണ്ടോ, ബോൾ കാണുന്നറിയില്ല, ഇത് അവിടെ ഒരു ബോളുണ്ട്. ആ അതിൻ്റെ ബാക്ക് സൈഡാണ് ഇവരുടെ കോളേജ്. ഇന്നലെ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാനായിട്ട് വീഡിയോ ഒക്കെ എടുത്തത്. പക്ഷേ ജാതി കോട്ട കേട്ടോ, നോക്കിയേ എനിക്കൊന്ന് പക്ക സെക്യൂരിറ്റി ആട്ടോ ഈ പാറയുടെയൊക്കെ നടുക്കാവുമ്പോൾ. ശരിക്കും നേരത്തെ കാണിച്ചില്ലേ റെയിൻ വാട്ടർ സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട്, അത് ഇതിൻ്റെ മുകളിലായിട്ടോ, അത് ഫില്ലായി കഴിഞ്ഞാൽ ബാക്കി എക്സസൈസായിട്ട് വരുന്ന വെള്ളമൊക്കെ ഒഴുകി വരുന്ന സ്ഥലം ഇതാണ്, ഇതുവഴിയാണ് ഒഴുകി വരുന്നത്. പക്ഷേ ആ സീനൊന്ന് ആലോചിച്ച് നോക്കി, അവിടെ നിന്ന് വെള്ളം നിറഞ്ഞ് അതുവഴി ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന അവസ്ഥ പൊളിയായിരിക്കും. പക്ഷെ നമുക്കത് കാണാനുള്ള ഭാഗ്യമില്ല. നമ്മൾ ഇറങ്ങി വന്നതേ അതെ ആ വഴിയാട്ടോ, അവിടെ ഒരു ബോൾ കാണുന്നുണ്ടോ. വെയിലിൻ്റെ ഇതുകൊണ്ട് കാണാൻ പറ്റില്ല, ചിലപ്പോൾ ഷാഡോ ആയിട്ടായിരിക്കും കാണുന്നത്. നമ്മൾ അവിടെ കയറിയിട്ട് അതുവഴി ഇറങ്ങി വന്നത്. തണ്ണീര് ധോണി ധോണി. ശരിക്കും ഭയങ്കര തണുപ്പാന്ന് കേട്ടോ പറയുന്നത്, നമുക്ക് എന്തായാലും പോയി നോക്കാം. വെള്ളത്തിൻ്റെ ക്ലിയർ ചോദിക്കേ, വെള്ളത്തിൻ്റെ ക്ലിയർ ചോദിക്കേ. അവിടെ മാത്രമല്ല കേട്ടോ വെള്ളം, ഇവിടെ കംപ്ലീറ്റ് വെള്ളമാണ്. നമുക്ക് കാണുമ്പോൾ അത് തോന്നത്തില്ല, ഇറങ്ങുമ്പോഴേ അറിയത്തില്ല, കാരണം അത്രയ്ക്ക് ക്ലിയർ വാട്ടർ കേട്ടോ. ഇതെങ്ങനെ ഇവിടെ നിന്ന് വരുന്നതെന്ന് അറിയത്തില്ല, ഇത് എവിടെ നിന്നായി ഇത് അവിടെ കാണുന്നുണ്ടോ, അവിടെ നിന്നാണ് ശരിക്കും വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് അറിയില്ല. ഇവിടെ നിന്ന് ഒഴുകി ശരിക്കും നമുക്കിപ്പോൾ ഇതൊന്ന് വീഡിയോ എടുക്കാം, അത് കഴിഞ്ഞിട്ട് ഇത് വഴിയോ എന്തായാലും ഇതിനകത്തൊന്ന് കയറി നോക്കാം. ഓക്കെ ചെറിയ സ്ഥലം കേട്ടോ, ഇതുവഴിയാണ് ടിപ്പു സുൽത്താൻ ഇത് അറ്റാക്ക് ചെയ്ത് അത് കീഴടക്കിയത്. ഒരുപാട് തവണ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അപ്പോഴൊക്കെ തോറ്റിട്ടുണ്ട്. പക്ഷേ ഈ വഴി ഇതാണ് ഇവിടുത്തെ
ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ള ഒരു പ്ലേസ് ഇതായിരുന്നു. ഈ വഴി കണ്ടുപിടിച്ച് ഈ വഴി അറ്റാക്ക് ചെയ്തപ്പോഴാണ് ടിപ്പു സുൽത്താൻ ശരിക്കും ആ വാറ് അറ്റാ ജയിച്ചത്. ഇങ്ങനെയാ നമ്മൾ വന്നത്, ആ ചെറിയ വഴിയിൽ കൂടെ കേട്ടോ. സ്റ്റെപ്പൊന്നുമില്ല, ഇറങ്ങി അങ്ങ് വരണം. ഇതുവഴിയാണ് അപ്പോൾ ടിപ്പു സുൽത്താൻ ഇത് കീഴടക്കിയത്, ഈ കോട്ട. ശരിക്കും ഇതിപ്പോൾ അടച്ചതാണ് കേട്ടോ. ഇപ്പോഴെന്ന് വെച്ചാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ അതോറിറ്റീസ് അടച്ച സ്ഥലമാണ് ഇതായത്, കല്ല് വെച്ച് അടച്ചതാണ്. കാരണം വരുന്ന ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ഇതുവഴി ഇറങ്ങി അങ്ങോട്ടോട്ട് പോകുന്നത് കൊണ്ട് അടച്ചതാണ്. ടിപ്പു സുൽത്താൻ കയറിയ സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇത് കംപ്ലീറ്റ് ഇത് ഓപ്പൺ ആയിരുന്നു. അതുവഴി ഇതുവഴിയാണ് എൻ്റർ ചെയ്ത് തിരിച്ചത്, അതുവഴി എക്സിറ്റ്, ഇതുവഴിയാണ് ഇറങ്ങിയത്. ഓക്കെ, ഈ വഴി ഇറങ്ങി ഇങ്ങനെ ഇതുവഴിയാണ് ശരിക്കും. വേറെ ഒരു വഴിയില്ല ഈ കോട്ടയിലോട്ട് കയറാനായിട്ട്, ഈ ഒരു ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ആ ഇതൊക്കെ ഇല്ലേ, ആ പാറ, അതായത് ആ മലയൊക്കെ ഇല്ലേ, കുന്നുമലയൊക്കെ ചാടിക്കടക്കണം. അതെന്തായാലും ഇമ്പോസിബിളാണ്. ആകെ ഉണ്ടായിരുന്ന വഴി ഇത് മാത്രമാണ്. ഇതുവഴിയാണ് ടിപ്പു സുൽത്താൻ ഈ കോട്ട കീഴടക്കിയത്. ബുദ്ധിമാൻ തന്നെ കേട്ടോ, മതക്കര നായിക ആളാണ് ഇതുണ്ടാക്കിയത്. ഫോർട്ട് മതക്കര നായിക ഫോർ ആളാണ് ശരിക്കും ഈ കോട്ട ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയ സമയത്ത് ഇത് മാത്രമാണ് പുറത്തു നിന്ന് അകത്തോട്ട്. പുള്ളിക്കാരൻ എന്തിനാണോ ഇത് ഇവിടെ തുറന്നു വെച്ചത്, അതുകൊണ്ട് പണി കിട്ടിയത്. എന്തായാലും ഇത് മാത്രമേ ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുവഴി തന്നെയാണ് ടിപ്പു സുൽത്താൻ കയറിയത്. പക്ഷേ ടിപ്പു സുൽത്താൻ ഒരുപാട് തവണ തോറ്റു പോയിട്ടുണ്ട് കേട്ടോ, ഇവിടെ അറ്റാക്കിന് വന്ന് ഒരുപാട് തവണ തോറ്റു പോയിട്ടുണ്ട്. അവസാന ശ്രമമായിട്ടാണ് ഇതുവഴി കയറിയത്, വിജയിക്കുകയും ചെയ്തു. ഇവിടുത്തെ കാണാനുള്ള ഇതായിരുന്നു അവസാനത്തെ ഇത്. തീർന്നെന്ന് പറഞ്ഞ് ഇറങ്ങിയത്, എന്നിട്ട് ഇത്രയും കാഴ്ചകളൊക്കെ കണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. ഇതാണ് ഇവിടുത്തെ സെക്യൂരിറ്റി വോൾ, കണ്ടില്ലേ. ഇത് നോക്കിക്കേ, കംപ്ലീറ്റ് പാറയുടെ മുകളിൽ എല്ലാ സെക്യൂരിറ്റീസിന് നിൽക്കാനുള്ള എല്ലാ സംഭവവും. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാമെന്നാ കരുതി കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 10:45 നമുക്ക് നേരെ ഇനി ഹമ്പിയാണ്. ഇവിടെ ഇനി ഇത്ര ഹൈറ്റിലായതുകൊണ്ടാണെന്ന് അറിയില്ല, അധികം വെയിലിനധികം ചൂടില്ല. പക്ഷേ ഹൈവേ കയറുമ്പോൾ നല്ല ചൂടായിരിക്കും, നമുക്കറിയില്ല, നോക്കാം. 145 കിലോമീറ്റർ ഉണ്ട്. ഇന്ന് ഈവനിങ് നമുക്കവിടെ എത്താൻ നോക്കാം, ചവിട്ടി എത്തണം ഇന്ന് മാക്സിമം. ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ, 11 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ചവിട്ടി തുടങ്ങും. ഹൈവേ കയറും 11 മണിക്ക്. അപ്പോൾ ശരി, നമുക്കിനിയിപ്പോൾ നേരെ ഹമ്പിയിലോട്ട് അങ്ങ് പോവാം. ഓക്കെ, നമ്മളിതേ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ ഹംപി എക്സ്പ്രസ്. നമ്മളിതേ ഹൈവേയിലെത്തി കേട്ടോ. ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ഹംപിയാ, വേറെ ഒരിടത്ത് സ്റ്റോപ്പ് ഇല്ല. 12:30 to 1:30 സ്റ്റോപ്പ് ഉണ്ട്, എക്സാം ഉണ്ട്. അതുകൊണ്ട് ഏതായാലും പെട്രോൾ പമ്പിൽ 12:30 കയറ്റി 1:30 വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. ചിത്രദുർഗ കംപ്ലീറ്റ്. അവിടെ ശരിക്കും ഒരു ഗൈഡിന് ആവശ്യമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ പോണതാ. കംപ്ലീറ്റ് ഗൈഡായിരുന്നു ഇവനവിടെ, എപ്പോഴും വിസിറ്റ് ചെയ്ത് അവിടുത്തെ എല്ലാ കോർണറും അവനറിയാം, എല്ലാ ഡീറ്റെയിൽസും അവനറിയാം. താങ്ക്സ് ചേട്ടാ, ഇന്നലെ സ്റ്റേ തന്നതിനും കുറേ അറേഞ്ച്മെന്റ് സ്റ്റേ. അപ്പോൾ ശരി, നമുക്ക് അങ്ങോട്ടോട്ട് പോവാം. ഞാനേ അവിടെ നിന്ന് കുറച്ചിങ്ങ് വന്നപ്പോഴേക്കും, അത് ഇനിയിപ്പോൾ ഹംപിയിലോട്ട് ഏകദേശം 100 കിലോമീറ്റർ. പക്ഷേ ഭയങ്കര വെയിലാണ്. ഇപ്പോൾ സമയം 3:45. ഞാനിവിടെ 2 മണിക്ക് ഇവിടെ വന്ന് നിർത്തിയതാണ് ഈ പെട്രോൾ പമ്പിൽ. എന്നിട്ടതാ വന്ന് നിർത്തിയ ഉടനെ അവിടെ ഒന്ന് കിടന്നങ്ങ് ഉറങ്ങിയില്ല, ചുമ്മാ അവിടെ ഒന്ന് കിടന്നു. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, വെയിലും അങ്ങനത്തെ ഭയങ്കര പ്രശ്നം. ഹൈവേയിലെ വെയിൽ ഇതാ നോക്കിയാൽ മതി, ഹൈവേയിലെ വെയിൽ നോക്കും, ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ കരുതി ഒന്ന് ഇവിടെ ഒന്ന് കിടന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒരു 3:30 റൈഡ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. ഇപ്പം എന്തായാലും ഇപ്പം അങ്ങ് ഇറങ്ങും. ഇപ്പം എന്തായാലും 3:45, ഇപ്പം എന്തായാലും ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. വ്യൂ എങ്ങനെയുണ്ട്? വ്യൂ ആ ഒരു മരവും ബാക്കിൽ സൂര്യനും. ശരിക്കും ഇതാ ഹൈവേയുടെ സൈഡാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് കുറച്ചേ വന്നുള്ളൂ, അധികം ഓടിച്ചില്ല. കാരണം പെട്ടെന്ന് ഇനി ലേറ്റായി കഴിഞ്ഞാൽ ഇവിടെ പെട്രോൾ പമ്പ്, ഇവിടെ നിന്ന് ഹംപി വരെ, ഹൊസപ്പേട്ട എന്ന് പറയുന്ന ടൗൺ, അതായത് ഹൊസപ്പേട്ട എന്ന് പറയുന്ന സ്ഥലം വരെയും കംപ്ലീറ്റ് ഹൈവേ കേട്ടോ. എന്നെ സൈഡൊന്നും ദാബ അങ്ങനത്തെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്രോൾ പമ്പ് പോലും 15 കിലോമീറ്റർ 20 കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എനിക്കൊരു സ്റ്റേ കിട്ടി. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി അങ്ങോട്ടോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സ്റ്റേ കിട്ടണമെന്നില്ല. അപ്പോൾ ബാക്കിൽ കാണുന്നില്ല ആ ചേട്ടന്മാരെ, എനിക്ക് ആ ചേട്ടന്മാരല്ലേ ഇവിടുത്തെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരെനിക്ക് സ്റ്റേ ഇവിടെ ഇന്നോളാൻ പറഞ്ഞിട്ട് എൻ്റെ അടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ മിക്കവാറും ഇതിൻ്റെ ഫ്രണ്ടിലായിരിക്കും കേട്ടോ എൻ്റെ അടിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ ബാക്ക്ഗ്രൗണ്ട്.
അതാണ്. അപ്പോൾ ഞാൻ എന്തായാലും നാളെ രാവിലെ 5 മണിക്ക് ഇറങ്ങും ഹംപിയിലോട്ട്. ഇവിടെ നിന്നൊരു 80 കിലോമീറ്റർ ഉണ്ട് ഹംപിയിലോട്ട്. അപ്പോൾ ഞാൻ കരുതി നാളെ രാവിലെ ഇറങ്ങാൻ കരുതി. നാളെ രാവിലെ ലേറ്റ് ആക്കണ്ട, 5 മണിക്ക് ഇറങ്ങി രാവിലെ തന്നെ എത്തണം. അപ്പോൾ 11-12 മണിക്ക്, അതായത് രാവിലെ എപ്പോഴും റൈഡ് പൗസ് ചെയ്യുന്ന സ്ഥലത്ത്, അതായത് നിർത്തി വയ്ക്കുന്ന സ്ഥലത്ത് ഇപ്പം ഹംപി ആയിരിക്കണം നാളെ, എങ്കിലേ ബാക്കി കാര്യമുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും ഡിലേ ആവും അവിടെ എത്താനായിട്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും മിക്കവാറും ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ റൈഡ് ഇവിടെ കഴിയുക കേട്ടോ. നമുക്ക് നാളെ ഹംപിയിലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട്, ഹംപി മാത്രമല്ല കേട്ടോ, പോകുന്ന വഴിക്ക് ഹൊസപ്പേട്ട എന്ന് പറയുന്നൊരു സ്ഥലത്ത് ടണലുണ്ട്, അതിനടുത്ത് തന്നെ കുറച്ച് ഒരു കായൽ കണക്ക്, ഏത് റിവറിൻ്റെ പേര് മറന്നു, കിടിലൻ സ്ഥലമൊക്കെ ഉണ്ട്. നമുക്ക് അതെല്ലാം കണ്ട് നാളെ എന്തായാലും നാളത്തെ യാത്ര അടിപൊളിയാക്കാം. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനിവിടെ റൈഡ് നിർത്തുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.